പ്രൈസ് ദി ലോർഡ്. എല്ലാ നല്ല പ്രേക്ഷകരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ നല്ല സമയത്തിനായിട്ട് കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് പോത്തനക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ത്രോugh ക്രൈസ്റ്റ് മിനിസ്ട്രിയുടെ ആരാധന കഴിഞ്ഞ 2020 പുതുവർഷത്തിൽ നമ്മൾ എൻ്റെ പുറകെ കാണുന്ന ഈ ഗ്രേസ് ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 5 മണി മുതൽ 7 വരെയുള്ള സമയം എല്ലാ ഞായറാഴ്ചയും ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ ആരാധന നടക്കുന്നു. ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ഇവിടെ ശുശ്രൂഷ, അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ, ദൈവിക വചനങ്ങൾ ബ്രദർ ലിയോസ്, ബ്രദർ ഡാനിഷ് അതിന് നേതൃത്വം കൊടുക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും അതിനെ സംബന്ധിക്കുക. പോത്തനേക്കാടുള്ള ഈ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ വന്ന് സമ്മതിക്കണമേ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ മറക്കരുത്. എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 5 മണി മുതൽ 7 വരെയുള്ള സമയം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ഈ പ്രോഗ്രാം കാണാവുന്നതാണ്. വാട്സപ്പിലും എന്നെ ശ്രമിക്കുന്ന എല്ലാ പ്രേക്ഷകരും ഞങ്ങളുടെ ആരാധനയ്ക്ക് ഒരുമിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരുമിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ്.